ഹലോ ഫ്രണ്ട്സ്, ദിനേശ് വിച്ചു ആർട്ട് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് പാലോടുള്ള കുരിശടി വെള്ളച്ചാട്ടത്തെക്കുറിച്ചാണ്. കടക്കിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്ററിനടുത്താണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. കടക്കൽ ടു മടത്തറ, മടത്തറ നിന്ന് പെരിങ്ങമല റോഡ്, പെരിങ്ങമലയിൽ നിന്നാണ് പാലോട് വഴി ഈ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പം ഇനിയുള്ള കാഴ്ചകൾ നമ്മുടെ വീഡിയോയിലൂടെ കാണാം. നമ്മുടെ വിനേഷ് വിച്ചു ആർട്ട് മീഡിയ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തിക്കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം പ്രൈമോർ കയറാനുള്ള ഒരു ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് 30 രൂപയാണ് ഒരു ടിക്കറ്റ് ഉണ്ടാക്കുന്നത്. 15 രൂപ നമ്മൾ പോകുന്ന വണ്ടി, നമ്മളിപ്പോൾ സ്കൂട്ടിയിലാണ് വന്നത്, അതിന് 15 രൂപയാണ്. ഇതാണ് ഏകദേശം ആ കാണുന്നതാണ് ഇപ്പോഴത്തെ ചെക്ക് പോസ്റ്റ്. അവിടെ ടിക്കറ്റ് എടുത്തിട്ടാണ് അവിടെ കയറ്റിയിട്ടുള്ളത്. പ്രൈമോറിൻ്റെ ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അകത്തോട്ട് ചെക്ക് പോസ്റ്റ് വഴി അകത്തോട്ട് പോകാം. ബ്രൈമോർ എത്തുന്നതിന് മുമ്പുള്ള മങ്കായം എക്കോ ടൂറിസത്തിന്റെ ഓപ്പണിലാണ്. ഇങ്ങനെ ബ്രൈമോർ എത്തിയിരിക്കുകയാണ്. ഇത് ഇതിന്റെ എൻട്രൻസ് ആണ്. ഇവിടെ നിന്നാണ് നമ്മൾ വാട്ടർഫാൾസിലേക്ക് കയറി പോകാനുള്ള വഴി. നമ്മൾ താഴ്ന്ന് വാങ്ങുന്ന ടിക്കറ്റ് അവിടെ രണ്ട് ചേച്ചിമാർക്കുണ്ട്, അവരെ കൊടുത്തിട്ട് മാത്രമാണ് ഇതിനകത്തോട്ടുള്ള പ്രവേശനം. ഇത് മദ്യനിരോധന മേഖലയാണ്. നമുക്ക് ഇവിടെ നിന്ന് നേരെ ബ്രൈമോർ വാട്ടർഫാൾസിലേക്ക് നമ്മൾ നടന്നു കയറണം. നമ്മുടെ വണ്ടി താഴെ കാണുന്ന പാർക്കിങ്ങിൽ വെച്ചിട്ടാണ് നമ്മൾ മുകളിലോട്ട് കയറുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരികയാണ് അറിയാനായിട്ട്. പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം, സിറ്റി അപേക്ഷിച്ച് ഒരുപാട് കുറച്ച് കൂളിങ്ങും കുടിക്കാനൊക്കെ എടുക്കാൻ നല്ല തണുത്ത. ഇപ്പം കുറച്ച് വെള്ളം കുറഞ്ഞു, വെള്ളം കുറവെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വേനലില്ല, അതുകൊണ്ട് കുറച്ച് വെള്ളം അന്തരീക്ഷം. ഈ റോഡ് നേരെ ഇരുന്ന് കയറുന്നത് ബ്രൈമൂർ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി.
എസ്റ്റേറ്റാണ്. ഇതിപ്പോ നമ്മൾ വൈമൂർ വെള്ളച്ചാട്ടത്തിലേക്കാണ്. അല്ല വെള്ളച്ചാട്ടത്തില്ല, ഇതാണ് കുരിശടി മംഗലം വെള്ളച്ചാട്ടം. ഇതാണ് ഇത് കഴിഞ്ഞിട്ട് ഈ റോഡ് അവസാനിക്കുന്നത് എസ്റ്റേറ്റിലാണ് വൈമൂർ. നമുക്ക് അവിടെ പോകാൻ പറ്റില്ല. അവിടെ പോവാം, അവിടെ പോവാം. അവിടെ പ്രത്യേകിച്ച് പാസ് ഒക്കെ എടുക്കുന്നുണ്ട്. അവിടെ പാസ് എടുക്കാം. അവിടെ 200 രൂപയാണ്. ഒരു ദിവസം ഫുള്ള് പോയി വണ്ടി ഉൾപ്പെടെ പോയി സഞ്ചരിച്ച് കാണി കാണുന്നതാണ്. ഇതിന്റെ പേര് വെള്ളച്ചാട്ടം, കുരിശടി വെള്ളച്ചാട്ടം. 3 കയങ്ങളുണ്ട്. അതായത് വെള്ളച്ചാട്ടം പല തട്ടുകളിലാണ്. ഒന്ന് ഇവിടെ, ഒന്ന് മേലെ, പിന്നെ അതിന്റെ മേലെ. ഇതെല്ലാം ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയകളാണ്. അതുകൊണ്ട് ഇപ്പം പുളി ഈ കടവിലൊക്കെ ഇറങ്ങി കുളിക്കാനുള്ളത് എല്ലാം നിരോധിച്ചിരിക്കുന്നു. എന്റെ പേര് സതീഷ്. വെള്ളച്ചാട്ടമല്ല ഇത്, കുരിശടി വെള്ളച്ചാട്ടമാണ്. ബ്രൈമൂർ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് മുകളിലായിട്ടാണ്. അവിടെ ഒരാൾക്ക് 200 രൂപയാണ് പാസ്. ഫുൾ ടൈബിൾ ഒരു ദിവസം ഫുള്ള് കാണാനും വണ്ടിയെ കൊണ്ട് കറങ്ങാനും കുളിക്കാനും ഉള്ളത്. ഇതെന്ന് പറയുന്നത് കുരിശടി വെള്ളച്ചാട്ടമാണ്. ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഫുള്ള് വേലിക്ക് അകത്ത് നിന്ന് വെള്ളച്ചാട്ടം കാണാനുള്ളൊരു സീനറി മാത്രമാണ്. നല്ല അതിമനോഹരമായ ഒരു വ്യൂ ആണ്. ഇവിടെയൊക്കെ ആളുകൾ നിൽപ്പുണ്ട്, താഴെയൊക്കെ നിൽക്കുന്നതായിട്ട് കാണാം. നല്ല ഒന്നാം തരം പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. വെളിയിൽ നിന്ന് പറയുന്നവരെല്ലാം ബ്രൈമൂർ വെള്ളച്ചാട്ടം ഇതാണെന്നാണ് പറയുന്നത്. പക്ഷേ ശരിക്കുള്ളത് അത് മുകളിലായിട്ടാണ്. ഒരു പ്രത്യേക ക്ലൈമറ്റാണ് ഇവിടെ. ഇവിടെ നല്ല തണുത്ത കാലാവസ്ഥയാണ്. എപ്പോഴും ഈ ചൂട് സമയത്തും ഇവിടെ നല്ല തണുത്ത കാലാവസ്ഥയാണ് അറിയുന്നത്. മുകളിലോട്ട് കാണാൻ കാഴ്ചയുണ്ട്, നമുക്ക് മുകളിലോട്ട് പോകാം. മലമുകളിൽ നിന്നുള്ള നല്ല ശുദ്ധമായ ജലമാണ്. ഇപ്പം വെള്ളം കുറവാണെന്നാണ്. കൂട്ടുകാരെ, നമ്മൾ കുരിശടി വെള്ളച്ചാട്ടം കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. റൈമോർ എന്ന് പറയുന്നത് ഇതിന് മുകളിൽ ഒരു 3-4 കിലോമീറ്ററിന് മുകളിലോട്ട് പോകുമ്പോഴാണ്. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ ഒരാൾക്ക് 200 രൂപയാണ് ചാർജ് അവർ ഈടാക്കുന്നത്. എന്തായാലും നമ്മൾ അവിടെ പോകുന്നില്ല. ഒരു ദിവസം നമ്മൾ അവിടെയും പോയിട്ട് അവിടെയുള്ള വീഡിയോ എടുക്കുന്നതാണ്. കുരിശടി വെള്ളച്ചാട്ടമാണ് വളരെ ഭംഗിയുള്ളതെന്നാണ് ഇവിടെ ഉള്ള ആളുകൾ എല്ലാവരും പറഞ്ഞത്. ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
വരും വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ്. റോഡ് സൈഡിൽ തന്നെ നമുക്ക് ദാഹമുള്ളവർ കുടിക്കാനായിട്ടൊരു വീടിൻ്റെ മുമ്പ് ഒരു വീടാണത്. ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ദാഹം മാറ്റാനായിട്ട് തന്നെ ഇവിടെ കുടിവെള്ളം വെച്ചിട്ടുണ്ട്. മൺകലത്തിലാണ്, നല്ല വെള്ളം കയറി കുടിച്ചു നോക്കിയാണ്, നല്ല തണുപ്പാണ്. ഇതാണ് സംഭവം. റോഡിൽ നിന്ന് സൈഡിലായിട്ട് ആര് കണ്ടാലും ആകർഷിക്കുന്ന രീതിയിലാണ് ഇത് ക്രിയേഷൻ ചെയ്തിരിക്കുന്നത്. ഒരു മരത്തിന്റെ ഒരു ചില്ലയുടെ മോഡലിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.